ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അമ്മീസ് അടുക്കളയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു ലോ കാർബ് ഡിഷാണ്. മുട്ട ഉപയോഗിച്ചും വെജിറ്റബിൾസ് ഉപയോഗിച്ചും ഉണ്ടാക്കുന്നതാണ്. അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ഞാൻ ചുവടെ ചേർക്കുന്നു. ഇനി നമുക്കത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചെറിയ തീയിൽ വേണം കുക്ക് ചെയ്യാൻ. ഒരു മിനിറ്റ് അടച്ചു വെച്ച് കുക്ക് ചെയ്യുക. ഇതിപ്പോൾ ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കുക. ഒരു മിനിറ്റ് കൂടെ ഇരുന്നോട്ടെ ഇങ്ങനെ. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. മുട്ട ഒന്ന് പതപ്പിച്ചെടുക്കുക. ഇതെല്ലാം കുക്കായി. ഒന്ന് ലെവൽ ചെയ്ത് വയ്ക്കുക. ഇനി ഇതിലേക്ക് സാവധാനം മുട്ട ഒഴിച്ച് കൊടുക്കുക. ചെറുതായിട്ട് ഒന്ന് അമർത്തുക.
ഇത് അടച്ചു വെച്ച് ഒരു 3 മിനിറ്റോളം കുക്ക് ചെയ്യുക. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.